പ്രിയം വെച്ച എവർക്കും കൂടെ ഞാൻ നല്ല പോർ പൊരുതു, ഞാൻ ഓട്ടം തികച്ചു, ഞാൻ വിശ്വാസം കാത്തു. ക്രിസ്തീയ ജീവിതത്തിലുള്ള നമ്മുടെ മൂന്ന് കമ്മിറ്റ്മെന്റുകൾ. ക്രിസ്തീയ ജീവിതം ഒരു ഓട്ടക്കളമാണ്, തികയ്ക്കാനുള്ള ഓട്ടം നമ്മുടെ മുമ്പിലുണ്ട്. ക്രിസ്തീയ ജീവിതം ഒരു പോരാട്ടമാണ്, ആ പോരാട്ടം പൗലോസ് എഫെസ്യരിൽ പറയുന്നുണ്ട്. എന്തിനോടുള്ള പോരാട്ടമാണ്? നമുക്കുള്ള പോരാട്ടമോ ജഡരക്തങ്ങളോടല്ല, ഇലക്ഷൻ അല്ല, നമുക്കുള്ള പോരാട്ടം ഓടിയെങ്കുമല്ല, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോട്, അധികാരങ്ങളോട്, പ്രിൻസിപ്പാലിറ്റിയോട്, പവറിനോട്, ഈ അന്ധകാരത്തിന്റെ അധിപതികളോടുള്ള ആ ഒരു പോരാട്ടം. ഞാൻ കാത്തു, എന്നെ ഏൽപ്പിച്ചത്, എനിക്ക് തന്നത്, എന്നോട് സൂക്ഷിക്കാൻ പറഞ്ഞത്, ഞാനൊരു കാര്യസ്ഥനായിരിക്കുവാൻ എന്നെ ഏൽപ്പിച്ചത്, ഞാൻ കാത്തു, ഞാൻ കാത്തു, ഞാൻ ഓടി, ഞാൻ പോരാടി. ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കും എപ്പോഴും പറയാനൊരു പക്ഷെ പറ്റത്തില്ലായിരിക്കാം, എങ്കിലും നമ്മുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും കർത്താവിനോട് പറയണം, കർത്താവേ, നീ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന ട്രാക്കിലൂടെ തന്നെയാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. എനിക്കത് തികയ്ക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പറ്റില്ല, കാര്യം എൻ്റെ സമയം ഒത്തിരി ഞാൻ വ്യസ്തം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്ട്രാ ടൈം ഇട്ട് ഓടിക്കുന്നൊരു ഓട്ടമല്ലിത്. പക്ഷേ എപ്പോൾ വിളിച്ചാലും നമുക്ക് പറയാൻ പറ്റണം, നീ എനിക്ക് തന്ന ഓട്ടം തന്നെയാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. നീ എനിക്ക് കാക്കാൻ തന്നത് ഞാൻ കാത്തു. നീ എന്റെ മുമ്പിൽ വെച്ചിരുന്ന പോരാട്ടം ഞാൻ പൊരുതി തീർത്തു. പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഓടി, തികച്ചു, നേടി, ഒരു സെൻസ് ഓഫ് കംപ്ലീഷൻ, ഏതൊക്കെ ആയിത്തീർന്നു എന്നൊരു സുഖം. എന്നാൽ മുമ്പോട്ട് നോക്കുമ്പോൾ താൻ പറയുകയാണ്, ഇനി എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന നീതിയുടെ കിരീടം, അതെനിക്ക് കിട്ടും, അതെനിക്കുള്ള പ്രതിഫലമാണ്, അത് ആർക്കും എടുക്കാൻ പറ്റത്തില്ല, അതെനിക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. അവിടെ നീതിയുടെ കിരീടം എനിക്ക് മുമ്പിലായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉറങ്ങുമ്പോഴും, ഞാൻ കിടക്കുമ്പോഴും, ഞാൻ ഏകാന്തതയിലായിരിക്കുമ്പോഴും, ഞാൻ തടവിലായിരിക്കുമ്പോഴും, എൻ്റെ മിനിസ്ട്രിക്ക് റിസൾട്ട് ഇല്ലാതെ വരുമ്പോഴും ഒക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നത്. എനിക്ക് മാത്രമല്ല, എന്നോടൊപ്പം കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന, എന്നോടൊപ്പം ശുശ്രൂഷയിലായിരിക്കുന്ന, എന്നോടൊപ്പം കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നാം ഒരുമിച്ച് ആ കിരീടം പ്രാപിക്കും. ഇതാണ് പൗലോസ് പറയുന്നത്. ഞാൻ അവിടെ നിൽക്കാൻ ആഗ്രഹിക്കാതെ ഈ ഈ പ്രത്യേക കോണ്ടെക്സ്റ്റിൽ, അതായത് ഒരായുസ് മുഴുവൻ നെടുകയും കുറുകയും ഓടി, ഒത്തിരി അധ്വാനിച്ചു, ഒത്തിരി സ്ഥലങ്ങളിൽ പോയി, പക്ഷേ മിനിസ്ട്രിയുടെ ഒരു ഒരു ബ്രീഫായിട്ട് നോക്കിയാൽ മിച്ചം ഒന്നും കാണുന്നില്ല. പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു തള്ളിക്കളഞ്ഞു, ഏകാന്തത അനുഭവിക്കുന്നു, മരണം മുമ്പിൽ കണ്ടുകൊണ്ട് കിടക്കുന്നു. ഇങ്ങനെ കിടക്കുന്ന പൗലോസ് വിശ്വാസത്തിൽ തന്റെ നിജപുത്രനായ, സാധ്യതകളുടെ കൂമ്പാരമായ ആ ചെറുപ്പക്കാരനെ നോക്കിക്കൊണ്ട് പറയുന്ന ഒരു നാല് ചാർജസ്, നാല് മിനിസ്ട്രി കൺസേൺസ്, നാല് മിഷൻ ചലഞ്ചസ് പൗലോസ് അപ്പോസ്തലൻ ഈ തീമത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ അവിടെ നൽകിയാണ്. ഇന്ത്യ ബെന്തക്കോസ് ദൈവസഭ ഖത്തറിലുള്ള PYPA റീജിയനോട് എനിക്ക് നൽകാനുള്ള സന്ദേശം ഇതാണ്. രാത്രികാലം ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്ന ഈ സന്ദേശമായിട്ട് ദൈവം എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെയുള്ള ദൈവമക്കൾക്ക് ഈ സന്ദേശം ആദായപരമാകും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അത് മനുഷ്യനാൽ പ്രാപിച്ചതല്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ ഉറപ്പിച്ച സന്ദേശമാണ്. ഞാൻ പ്രവർത്തിക്കുന്ന മധ്യപ്രദേശിൽ ദമോയിൽ എനിക്ക് മുമ്പേ അവിടെ പ്രവർത്തിച്ച സാവുചാൻ ഇവിടെയിരിപ്പുണ്ട്. എന്നെ പരിചയമുള്ള ഒത്തിരി പേർ ഇവിടെയിരിപ്പുണ്ട്. അവരെല്ലാവരും ഞാൻ പേര് പറഞ്ഞ് ഈ കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി ഇവിടെ നിന്ന് പറഞ്ഞ് ഈ സമയം തീർക്കാനോ ഞാൻ മെനക്കെടാൻ പോകുന്നില്ല. കാര്യം ഇത് കർത്താവിന് വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങൾ പറയാനുള്ള അവസരമല്ലിത്, കർത്താവ് എനിക്ക് വേണ്ടി ചെയ്ത കാര്യം പറയാനുള്ളതാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരാവേശത്തിന് വേണ്ടി, അല്ലെങ്കിൽ കർത്താവിൻ്റെ വേലയെ പറ്റി ഒരു ഭാരം നിങ്ങളുടെ മനസ്സിലേക്ക് ദൈവം പരിശുദ്ധാത്മ നൽകുവാൻ വേണ്ടി, 1392 ഗ്രാമങ്ങളുള്ള ഒരു ദേശമാണ് മധ്യപ്രദേശിലെ ദമോഹ്. ഇന്ത്യയിലെ ഏകദേശം
മധ്യപ്രദേശിൽ നിന്ന് 75 കിലോമീറ്ററോളം പോയാൽ, ഞങ്ങൾ താമസിക്കുന്ന ദമോയിൽ നിന്ന് 75 കിലോമീറ്ററോളം പോയാൽ സിഹോർ എന്ന് പറയുന്ന സ്ഥലമാണ്. അതാണ് ഇന്ത്യയിലെ ജോഗ്രഫി സെൻ്റർ ആയിട്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ കൃത്യം മധ്യപ്രദേശത്ത് കർത്താവ് ഞങ്ങളെ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ആക്കി വെച്ചിരിക്കുന്നു. 1392 ഗ്രാമങ്ങളിൽ 1300 എന്ന് പറയാം, 1300 ഗ്രാമങ്ങളിലും ഒരു ക്രിസ്ത്യാനി പോലും ഇല്ല, ഒരു ക്രിസ്ത്യാനി പോലും ഇല്ല. എല്ലാം മുട്ടും പടഞ്ഞു, എല്ലാ നാവും യേശു കർത്താവ് നേറ്റ് പറയും. പാടി സന്തോഷിക്കാറുള്ള പാട്ടാണ്, പക്ഷേ ഇന്ത്യയുടെ സ്ഥിതി, 16 വർഷമായിട്ട് കർത്താവിന്റെ വേലയിൽ ഞങ്ങൾ എവിടെ ആയിട്ടും ഇന്ന് ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഇതുവരെയും കയറാത്ത ഗ്രാമങ്ങൾ കിടക്കുകയാണ്. ആയിരത്തി 1652 ഭാഷക്കാർ, ഭാരതം ഹിന്ദി മാത്രം സംസാരിക്കുന്ന ഒരു ഗ്രാമമല്ല. 1652 ഭാഷക്കാർ, 4635 പീപ്പിൾ ഗ്രൂപ്സ്, 600,000 ഗ്രാമങ്ങൾ. ഇവിടെ നിന്ന് കരങ്ങളെ ഉയർത്തി പറയാമോ, കർത്താവേ എല്ലാ നാവും നീ മാത്രം കർത്താവ് എന്ന് പറയും. എല്ലാ മുട്ടും മടങ്ങും. വിശ്വസിക്കുന്നവർ ഇന്ന് കരങ്ങളെ ഉയർത്തി എന്ന് പറയാം. ഇത് കാണാൻ ആഗ്രഹമുള്ളവർ കരങ്ങളെ ഉയർത്തിയാട്ടെ. നമ്മുടെ കർത്താവ് രാജാവായി വരുമ്പോഴോ നടക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷേ കർത്താവ് രാജാവായി വരുമ്പോൾ അവന്റെ മഹത്വത്തിന് മുമ്പിൽ മടങ്ങും, അതെനിക്കറിയാം. പക്ഷെ എന്റെ ജീവൻ, എന്റെ ശ്വാസം ചില നിമിഷങ്ങൾ കൊണ്ട് ഇവിടുന്ന് പോകുന്നതിന് മുമ്പായി മധ്യപ്രദേശിലെ ചില ഗ്രാമങ്ങൾ കൂടെ യേശു മാത്രം കർത്താവ് എന്ന് ഏറ്റുപറയും. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കണ്ണടയുന്നതിന് മുമ്പ്, നമ്മൾ ചരിത്രത്തിന്റെ ഭാഗമായി എഴുതുന്നതിന് മുമ്പ്, നമ്മൾ കാലയവനിക്കുള്ളിലേക്ക് കയറുന്നതിന് മുമ്പ്, നമ്മൾ ഓർമ്മയായിട്ട് തീരുന്നതിന് മുമ്പായിട്ട് ഹല്ലേലൂയ. ഖത്തറുള്ള ദൈവജനമേ, ഭാരതത്തിലെ ഗ്രാമങ്ങൾ യേശുവിന്റെ സ്നേഹത്താൽ പിടിക്കപ്പെടണം. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായിട്ട് 25 നാമമില്ല. ആകാശത്തിന് കീഴിൽ മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി യേശു എന്ന ഏകനാമം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് സംശയമുള്ളവരാരും ഇപ്പോൾ ഇരിപ്പില്ല. അങ്ങനെയാണെങ്കിൽ ഇത് നാം പറഞ്ഞില്ലെങ്കിൽ, ഇത് നാം പങ്കുവച്ചില്ലെങ്കിൽ, ഇത് നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നതിന് അറിയത്തില്ല എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. എയ്ഡ്സ് എന്ന മഹാമാരിക്ക് മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. വിചാരിക്കുക, എന്റെ കയ്യിൽ എയ്ഡ്സിന്റെ മരുന്നുണ്ട്. എനിക്കറിയാം ചില ആളുകൾ എയ്ഡ്സ് ആയിട്ട് മരിച്ചോണ്ടിരിക്കുക. ഞാൻ എല്ലാ ദിവസവും രാവിലെ എയ്ഡ്സിന്റെ മരുന്ന് പോക്കറ്റ് ഇട്ടുകൊണ്ട് ഞാൻ പറയും, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെയിൽ എയ്ഡ്സ് എന്ന മഹാമാരിക്ക് ഏക മരുന്ന് എന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നാ സ്നേഹിത പ്രയോജനം? ആകാശത്തിന്റെ കീഴിൽ ഒരു മരുന്നുണ്ടെങ്കിൽ അത് ഞാൻ കൊടുക്കുവാൻ, ഇത് ഈ മരുന്നല്ലാതെ വേറെ ഏത് മരുന്ന് കഴിച്ചാലും അവന് സൗഖ്യം ഉണ്ടാകത്തില്ല. യേശു എന്ന ഏകനാമം, അത് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ, അവരെ കർത്താവിലേക്ക്. ഞാൻ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ, ഞാൻ പെട്ടെന്ന് എന്റെ മുമ്പിലിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ തീമിലേക്ക് ഞാൻ കടന്നു വരുവാൻ ആഗ്രഹിക്കുകയാണ്. തിമൊഥെയൊസിനോട് ഈ ഘട്ടത്തിൽ പൗലോസ് പറയുന്ന കാര്യം, തിമൊഥെയൊസേ പോനെ, നിനക്കറിയാമല്ലോ ഞാൻ ഒരു ആയുസ് മുഴുവൻ സുവിശേഷത്തിന് വേണ്ടി ഓടിയതാ, ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടെന്ന് നിനക്കറിയാമല്ലോ. അപ്പൊ നീ കണ്ടല്ലോ എന്റെ അവസ്ഥ എന്താണ്. അതുകൊണ്ട് എന്റെ മോനെ ഒരു കാര്യം ചെയ്യും, നീ ഈ പണിയെല്ലാം നിർത്തി, നീ വല്ല പ്ലംബിങ്ങോ വയറിങ്ങോ എല്ലാം പഠിച്ച് നീ എങ്ങനെയെങ്കിലും വല്ല ജോലിക്ക് നോക്ക. കാര്യം ഞാനീ പണിക്ക് പോയി, ഈ പരുവായി. അതുകൊണ്ട് എൻ്റെ മോൻ, എങ്ങനെയെങ്കിലും നീ ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ